കിട്ടിയിട്ടില്ല. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ടാവില്ല. നിങ്ങൾ എന്ത് ഗ്രൂപ്പിൽ ജോയിൻ ആവട്ടെ? ഞങ്ങള് ജോയിൻ ആയല്ല. രണ്ട് ക്വസ്റ്റ്യനും കിട്ടി. പിന്നെ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥവും അന്വർത്ഥവും ഒക്കെ കിട്ടി. പക്ഷെ ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇട്ടെന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ ഗ്രൂപ്പിൽ തന്നെയാണ് നമ്മൾ ചേർന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. എനിക്കും കിട്ടിയിട്ടില്ല. ക്ലാസ് ക്വസ്റ്റ്യൻ ഒന്നും വന്നിട്ടില്ല. മാതാജി പറയുന്ന ഒന്നും കേട്ടൂടാ. വിട്ട് വിട്ട് കേൾക്കണം. നെറ്റ് പ്രോബ്ലം എന്തോ ആണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കേക്കെല്ലാം കാണും. ഞാൻ ചോദിക്കട്ടെ? ഇന്നലെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു മാതാജി. ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുണ്ടായിരുന്നോ? മറ്റവർക്കൊക്കെ കിട്ടി. മാതാജി ക്ലാസ് ക്വസ്റ്റ്യൻ ഒന്നും കിട്ടിയിട്ടില്ല മാതാജി. അത് കാരണം അറിയാൻ പറ്റില്ല. 11:30 ക്ലാസ്സിലുണ്ടായിരുന്ന ഞങ്ങള് 5-6 പേർക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടണില്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാണ്ടാണ് കിട്ടാത്തത്. ഗ്രൂപ്പിന്റെ ലിങ്ക് തന്നിട്ടുണ്ടല്ലോ എല്ലാവർക്കും. ഞങ്ങൾ ജോയിൻ ചെയ്തല്ലോ. പിന്നെ ഈ ഗ്രൂപ്പിൽ ഞങ്ങൾ ചേർന്നതാ. ഒരു മിനിറ്റ്, ഞാൻ നോക്കിട്ട് ഇപ്പൊ പറഞ്ഞല്ലോ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ മാതാജി. അത് ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. ഈ ഗ്രൂപ്പ് അല്ലേ മാതാജി? അത് യൂട്യൂബിന്റെ ക്വസ്റ്റ്യൻ സബ്മിറ്റ് ചെയ്യുന്ന മിനി മാതാജിയാണ് ഇട്ടേക്കുന്നത്. അത് ഞങ്ങൾക്ക് കുറച്ച് പേര്, ഞങ്ങളെ മെന്റർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അവർക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്കും കിട്ടിയിട്ടില്ല. 3 മണിയുടെ ആയിട്ടുള്ള എനിക്കും കിട്ടിയിട്ടില്ല ക്ലാസ് ക്വസ്റ്റ്യൻ ഒന്നും. ഒരു മിനിറ്റ്, ഞാൻ പറയാം. ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടോ നോക്കട്ടെ. 3 പേരാണ് ആകെ ജോയിൻ ചെയ്തത്. 1 2 3 4 പേരാണ് ആകെ ജോയിൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ മുകളിലെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ അത് ആ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. മാതാജി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ. 4 പേരെ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇതല്ലേ ഗ്രൂപ്പ്? അപ്പം ഗ്രൂപ്പ് തന്നെ അതെ. L3 3 PM പറഞ്ഞിട്ടുള്ള ഇപ്പൊ നോക്കിയ ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോ നോക്കിയേ. അപ്പോൾ ഞങ്ങൾ ഇതില് ജോയിൻ ചെയ്തത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നേ. മാതാജി ഇപ്പൊ നോക്കിയ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടോ നോക്കിയേ. നോക്കട്ടെ. ഇല്ല ഇല്ല, വന്നില്ല. എനിക്കും വന്നിട്ടില്ല. ഇന്നലെ ഉണ്ടായില്ല. ഇതുവരെയുള്ള ക്വസ്റ്റ്യനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു പ്രാവശ്യത്തെ ഒരു 10 ക്വസ്റ്റ്യൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞങ്ങള് 11:30 ഗ്രൂപ്പുകാർക്കൊന്നുകൊണ്ട് കിട്ടാത്തത്. 11:30 ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഇല്ല മാതാജിനി. നമ്മള് ഇന്നലെ ഞാൻ അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട്. അതിന് 4 പേരാണ് ഈ 13 മണിയുടെ ബാച്ചിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ 4 പേർക്കും ആ ക്വസ്റ്റ്യൻ അവിടെ വന്നിട്ടുണ്ട് ഗ്രൂപ്പിൽ. ഇപ്പൊ ഞാനിപ്പോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പ് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതിന് മുന്നാണ് ക്വസ്റ്റ്യൻ ഇട്ടിരുന്നത്. വീണ്ടും ഞാൻ ക്വസ്റ്റ്യൻ പോസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ആ ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നോക്കട്ടെ. ഇല്ല ഇല്ല കേട്ടാ, എനിക്ക് വന്നിട്ടില്ല. എനിക്ക് വന്നിട്ടില്ല. ഞാൻ കയറി ഗ്രൂപ്പിൽ വന്നിട്ടില്ല. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോ? ഗ്രൂപ്പിലാ 3 മണിയുടെ ബാച്ചിലല്ലേ ജോയിൻ ചെയ്തത്? അതെ. ഇന്ന് മിനിഞ്ഞാന്നും കിട്ടിയിട്ടുണ്ടായില്ല ചോദ്യമൊന്നും. ആകെ ഒരു ക്ലാസ് എടുത്തിട്ടുള്ളൂ, ഒരു ശ്ലോകം എടുത്തിട്ടുള്ളൂ അവിടെ. ഇത് ആരുടെ നമ്പർ? 95-25-04-090. എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് ആകെ ഒരു 10 ചോദ്യം കിട്ടിയത് നമ്മുടെ ഏതിന് ഇപ്പൊ ഇട്ടത് വന്നു. മറ്റേ ക്ലാസ് ക്വസ്റ്റ്യൻ ഒന്നും വന്നിട്ടില്ല. എനിക്ക് വന്നിട്ടുള്ള അതൊന്ന് കിട്ടി. ആകെ വന്ന ക്വസ്റ്റ്യൻ: ഉപദേശാമൃതം രചിച്ചതാര്? കൃഷ്ണഭക്തിയിൽ പുരോഗതി നേടാൻ എന്താണ് പ്രധാനമായി നിയന്ത്രിക്കേണ്ടത്?
ഗോസ്വാമി എന്ന പദത്തിന്റെ അർത്ഥം ആ ഒരു ക്വസ്റ്റ്യൻ, അങ്ങനെ 10 ക്വസ്റ്റ്യൻ മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ, എനിക്ക് കിട്ടിയിട്ടുള്ളൂ. മാതാജിയുടെ ക്വസ്റ്റ്യൻസ്, മറ്റത് അവരുടെ മെന്റർ ഇട്ടെന്നല്ലേ പറയുന്നത്. മാതാജി ഇട്ട മാതാജി ആകെ ഒരു ശ്ലോകം അവിടെ എടുത്തിട്ടുള്ളൂ. 3 മണിയുടെ ക്ലാസ്സിൽ ആകെ ഒരു ശ്ലോകം എടുത്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അതിൽ കൂടുതൽ വരില്ലല്ലോ. അവർക്ക് ഇൻട്രൊഡക്ഷൻ ക്വസ്റ്റ്യൻ ആണ് അവർ പറയണത്. അവർക്ക് ഇൻട്രൊഡക്ഷൻ ക്വസ്റ്റ്യൻ ആണ് കിട്ടിയിരിക്കുന്നത്, വേറെ ഒന്നും കിട്ടിയില്ല എന്നാണ് അവർ പറയണത്. ഇൻട്രൊഡക്ഷൻ ഒന്നാമത്തെ അധ്യായത്തിന്റെ മാത്രമല്ല തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥമായി നൽകിയിട്ടുള്ള താഴെ പറയുന്നവയിൽ ഏതാണ്? ചൈതന്യ മഹാപ്രഭുവിന് ശിഷ്യന്മാരായ ഷഡ് ഗോസ്വാമി നേതാവ് ആയാർ? അങ്ങനെയുള്ള ഒരു 10 ക്വസ്റ്റ്യൻ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്റെ മെന്റർ രശ്മി മാതാജിയാണ്. അത് ഇപ്പൊ ഇവിടെ ചോദിക്കാൻ പോകണുള്ളൂ. ഇന്ന് ഇവിടെ എടുക്കുന്നുള്ളല്ലോ അത് നമ്മള്. പിന്നെ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതറിയില്ല നിങ്ങൾക്ക്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കിട്ടി നിങ്ങൾക്ക്? ഒന്നാമത്തെ അധ്യായത്തിന്റെ ശ്ലോകം 1 അത് കിട്ടി. അതിനെ ഞങ്ങൾ ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരോടും ചോദിച്ചു, ഉത്തരം എല്ലാവർക്കും കിട്ടിയിരുന്നു. ശ്ലോകം 1 ഒന്നാമത്തെ അധ്യായത്തിന്റെ മാത്രമേ ഇപ്പൊ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ഈ ഗ്രൂപ്പിൽ അവർക്ക് ഇപ്പൊ ക്വസ്റ്റ്യൻ കിട്ടണം. കാരണം നിങ്ങൾ ആ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ കിട്ടും. ഇതിൽ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ പോസ്റ്റ് ചെയ്തതിന് മുന്നേ അതിന് ശേഷം നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് അത് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് റീപോസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അവിടെ അവരെ ആഡ് ചെയ്തിട്ടുണ്ടാവില്ലേ? വേണമെങ്കിൽ മിനി മാതാജി അല്ലേ ആഡ് ചെയ്യണത്? സമയം പോകാൻ നമ്മുടെ ക്ലാസ് കേട്ടതല്ലേ എല്ലാവരും? ക്ലാസ് കേട്ടതല്ലേ എല്ലാവരും? അപ്പൊ കുഴപ്പമില്ല. നമുക്ക് ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. മെന്റർമാരുടെ അടുത്ത് മറ്റു ക്വസ്റ്റ്യൻ നോക്കട്ടെ. ഒന്നാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിയോ? അപ്പൊ ഇന്ന് ഇൻട്രൊഡക്ഷന്റെ ചോദിക്കാനുണ്ട്, ഒന്നാമത്തെ അധ്യായത്തിന്റെ ചോദിക്കാനുണ്ട് അല്ലെ? രണ്ടെണ്ണം ഒരുമിച്ചല്ലെന്ന് ചോദിക്കാനുള്ളത്. അത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അതെ മാതാജി, അതെ. മാതാജി ചോദിച്ചായിരുന്നു ഇന്ന് ഒരു അധ്യായത്തിന്റെ ആദ്യത്തെ അധ്യായത്തിൽ. ഇൻട്രൊഡക്ഷന്റെ ക്വസ്റ്റ്യൻ ഏതാണ്? ഇൻട്രൊഡക്ഷന്റെ ക്വസ്റ്റ്യൻ അന്ന് ചോദിച്ചതാണ്, തിങ്കളാഴ്ച ചോദിച്ചിരുന്നു. ഇപ്പൊ ശ്ലോകം 1ന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കണം. ശ്ലോകം 1ന്റെ ചോദിച്ചാലും മതി മാതാജി. ശ്ലോകം 1 ചോദിക്കാനുള്ളൂ. ഇൻട്രൊഡക്ഷൻ ക്വസ്റ്റ്യൻ മറ്റേ ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥമായി നൽകിയിട്ടത് അതാണ്. അതെ, അത് ചോദിച്ചതാ. അപ്പൊ ഒരു കാര്യം, നമുക്ക് ആദ്യം ക്ലാസ് എടുത്തിട്ട് ചോദിക്കാം. ഇപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ആ ക്വസ്റ്റ്യൻ കിട്ടിയിട്ടില്ലേ? ഇപ്പൊ ആരെങ്കിലും കിട്ടാത്തില്ല? ഇല്ലല്ലോ, കിട്ടി. അപ്പൊ അതിന്റെ അർത്ഥം എല്ലാവരും ഗ്രൂപ്പിലായിട്ടുണ്ടല്ലോ. അതാണ് എനിക്ക് ചോദിക്കുന്നത് മെയിൻ ആയിട്ട്. അപ്പൊ ഈ ക്ലാസ് ക്വസ്റ്റ്യൻ കിട്ടാത്തവരില്ലല്ലോ? ഓക്കെ, അപ്പൊ ഇനി പ്രോബ്ലം ഉണ്ടാവില്ല. നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ക്വസ്റ്റ്യൻ പോസ്റ്റ് ചെയ്യും. അപ്പൊ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ, അതിന് ശേഷം സംഭവിച്ചത്. അപ്പൊ ഞാനിപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് ആദ്യം തന്നെ രണ്ടാമത്തെ ശ്ലോകം നമുക്ക് വീണ്ടും ഇതിലേക്ക് വരാം കേട്ടോ. ഇപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ചത് എന്താണ്? ഗുരുവിന് വേണ്ട യോഗ്യതകൾ. സ്റ്റഡി ക്ലാസ് കൂടെ ഉണ്ടായിരുന്നോ? ഭഗവത്ഗീത 5 ശ്ലോകം വെച്ചിട്ട് വായിച്ചു. പിന്നെ ശരിയായി. ഭഗവത്ഗീത വായിച്ചോ? 5 ശ്ലോകം വെച്ചിട്ട് വായിച്ചു. 4 മണി വരെ ഇരുന്നു. 4 മണി വരെ ഇരുന്നു. എല്ലാവരും 5 ശ്ലോകം വെച്ചിട്ട് വായിച്ചു. ഭഗവത്ഗീത അല്ല, ഉപദേശാമൃതം പഠിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട്
അല്ല ഇത് ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞിട്ട് സമയം കിട്ടിയപ്പോൾ നമ്മൾ വായിച്ചു എന്ന് മാത്രം. ഓക്കെ, പുസ്തകം ഹരേ കൃഷ്ണ. അപ്പൊ ഉപദേശകാരൻ ബുക്കില്ലാത്തവർക്കും കൂടി ഗുണം ഉണ്ടാവണ്ടല്ലോ. അപ്പൊ എപ്പോഴും എല്ലാവരെയും കൂടി കൺസിഡർ ചെയ്തിട്ട് ചെയ്യണം. ശ്ലോകം ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടല്ലോ, അത് നോക്കണല്ലോ. അത് എഴുതി എടുത്തിരുന്നു. കിട്ടിണ്ടായിരുന്നു മാതാജി. ഇനി ഒന്നാമത്തെ വാചകവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാനിയ വിഷഹേദ ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യത്. അതായത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുണ്ടായിരിക്കും. ഇതാണ് ഒന്നാമത്തെ ഉപദേശം രൂപഗോസ്വാമി തന്നത് അല്ലേ? മനസ്സിലായോ എല്ലാവർക്കും? അത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കും എന്നാണ് നമുക്ക് ഒന്നാമത്തെ ഉപദേശത്തില് തന്നത്. ഇനി രണ്ടാമത്തെ ഉപദേശം പറയുന്നത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഉപദേശാമൃതം ശ്ലോകം 2. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. വൈദ്യ സാധന ഭക്തി 1 മുതൽ 7 വരെ ഉള്ളത് വൈദ്യ സാധന ഭക്തിയാണ്. 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി എന്നാണ് അറിയപ്പെടുന്നത്. 1 മുതൽ 7 വരെ. 8ാമത്തത് രാഗാനുഗ ഭക്തി, 9, 10, 11 ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെയാണ് ഇത് 3 ആക്കിയിട്ട് തിരിച്ചിരിക്കുന്നത്. വൈദ്യ സാധന ഭക്തി ശ്ലോകം 1 മുതൽ 7 വരെയാണ് എന്ത് വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണതയിലെത്താൻ ഉപദേശാമൃതത്തിലെ ശ്രീ രൂപഗോസ്വാമി നിർദ്ദേശിച്ചതുപോലെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികളുടെ നിർദ്ദേശം പാലിക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണതയിലെത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഉപദേശാമൃതത്തിലെ രൂപഗോസ്വാമി പറയുന്നത്? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. എന്ത് വേണം? നമുക്ക് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമ്മൾ നിയന്ത്രിച്ചിരിക്കണം. അങ്ങനെയാണ് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് ഇതില് പൂർണ്ണതയിൽ എത്താനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ഗോസ്വാമിമാരുടെ നിർദ്ദേശം. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ആ പ്രധാനമായിട്ട് പറയുന്നത് ആത്മീയ ജീവിതത്തിന്റെ മുൻ വ്യവസ്ഥയെ കുറിച്ച് ഈ വാക്യം സൂചിപ്പിക്കുന്നത്. അതായത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചാണ്. അതിന് ഒരു ഗുരുവായിരിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ് ഒന്നാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഇനി ഭക്തിയിലെ തടസ്സങ്ങൾ രണ്ടാമത്തിൽ പറയുന്നത് നമ്മൾ പറഞ്ഞു. ഭക്തിയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ് രണ്ടാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം. ശ്ലോകം 2. അത്യാഹാര പ്രയാസശ്ച പ്രജൽപോ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അത്യാഹാര പ്രയാസശ്ച പ്രജൽപാ നിയമാഗ്രഹഃ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അത്യാഹാരം. അത്യാഹാരം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അമിതമായ ഭക്ഷണം. അത്യാഹാരം എന്ന് വെച്ചാല് അമിതമായ ഭക്ഷണം. അത്യാഹാരം. പ്രയാസം. പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായ അധ്വാനം, കഠിനാധ്വാനത്തിനാണ് പ്രയാസം എന്ന് പറഞ്ഞത്. അപ്പൊ അത്യാഹാരം എന്ന് വെച്ചാൽ അമിതമായ ആഹാരം, പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഠിനാധ്വാനം, അമിതമായ അധ്വാനം. പ്രജൽപ്പം എന്ന് വെച്ചാല് അനാവശ്യമായ സംസാരം. അത്യാഹാരം, പിന്നെ അമിതമായ അധ്വാനം, അമിതമായ ആഹാരം, അമിതമായ സംസാരം. 3 കാര്യങ്ങൾ അമിതമാകാൻ പാടില്ല. ഒന്ന് ഭക്ഷണം, ഒന്ന് കഠിനാധ്വാനം. അമിതമായ അധ്വാനം എന്ന് വെച്ചാൽ നമ്മള് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നിനെ കുറിച്ച് ചിന്ത ഉണ്ടാവില്ല, ഭക്തി ഒന്നും ഉണ്ടാവില്ല, അത് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും. അമിതമായ സംസാരങ്ങൾ, ആവശ്യമില്ലാതെ ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ 3 കാര്യങ്ങള് ഭക്തിക്ക് തടസ്സമാണ്. അത്യാഹാരം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, 3 അടുത്തത് നിയമാഗ്രഹ. നിയമാഗ്രഹ എന്ന് പറഞ്ഞാല് യമനിയമങ്ങളിൽ അമിതമായ ആസക്തി. അതായത് യമനിയമങ്ങള് ഏതൊക്കെയാണ്? യമനിയമങ്ങള് മത്സ്യം, മാംസം, മുട്ട എന്നിവ ഒഴിവാക്കുക, പിന്നെ ചൂതുകളി ഒഴിവാക്കുക, അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഇതൊക്കെയാണ് എന്ത് പറയുന്നത്? യമനിയമങ്ങൾ. ഈ യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, അല്ലെങ്കിൽ യമനിയമങ്ങളിൽ നമ്മൾ അമിതമായിട്ട് ആസക്തരാവാം. ഇതിന്റെ പിന്നാലെ നമ്മൾ പോകാം. ഈ 4 കാര്യങ്ങള്. പിന്നെ ജനസംഘം. ജനസംഘം എന്ന് വെച്ചാല് ഭൗതികതയുള്ള ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതായത് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്.
പിന്നെ ലൗല്യം. ലൗല്യം എന്ന് വെച്ചാൽ തീവ്രമായ ആഗ്രഹങ്ങൾ. നമുക്ക് ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമുക്ക് ഭയങ്കര ആഗ്രഹം വന്നാൽ പിന്നെന്താണ്, അതിന്റെ പിന്നാലെ ആയിരിക്കും നമ്മള്. അങ്ങനത്തെ ആഗ്രഹങ്ങളാണ് ലൗല്യം എന്ന് പറയുന്നത്. ലൗല്യം, ഷഡ്കിർ, ഭക്തിർ, വിനശ്യതി. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. എന്തൊക്കെയാണ് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്? അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, യമനിയമങ്ങളിൽ ആസക്തി, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. എന്തൊക്കെയാണ്? അത്യാഹാരം, അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, കഠിനാധ്വാനം, പിന്നെ അമിതമായ സംസാരം, പിന്നെ യമനിയമങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നത്, ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ വന്നിട്ട് തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. അത്യാഹാരം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, യമനിയമങ്ങളിൽ ആസക്തി, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നു. മനസ്സിലായോ? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള് മനസ്സിലായി. ഒന്ന് പറയാൻ പറ്റുമോ? ഒരാൾക്ക് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ എന്തൊക്കെയാണെന്ന്? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ. ഭൗതികമായുള്ള സഖ്യം, അത്യാഗ്രഹം. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ ഒരാളും കൂടി. അമിതമായ ഭക്ഷണം, മിതമായ അധ്വാനം, മിതമായ ആഹാരം, യമനിയമങ്ങൾ, ഭൗതിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. സംസാരം, നിയമങ്ങളിലെ ആസക്തി, പിന്നെ അമിതമായ, അതായത് 3 കാര്യങ്ങൾ അമിതമായിട്ട് നമ്മൾ പറഞ്ഞു. ഒന്ന്, ആഹാരം അമിതമാവാൻ പാടില്ല, കഠിനാധ്വാനം, അത് പിന്നെ അമിതമായിട്ടുള്ള സംസാരം, പിന്നെ വന്നിട്ട് യമനിയമങ്ങളിൽ ആസക്തി, പിന്നെ വന്നിട്ട് ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പിന്നെ വന്നിട്ട് ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി നശിച്ചു പോകും. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, നിയമങ്ങളിൽ ആസക്തി, ജനസംഘം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം, തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ്. താഴെ പറയുന്ന 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെട്ടാൽ അവരുടെ ഭക്തി നശിച്ചു പോകും. ഏതൊക്കെയാണ്? ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അപ്പൊ ഭക്ഷിക്കലും മാത്രമല്ല, ആവശ്യത്തിലധികം സമ്പാദിക്കലും എന്തിൽ വരും? അമിതമായ ഭക്ഷണത്തിൽ വരും. അത്യാഹാരം എന്ന് പറഞ്ഞാല് കൂടുതൽ ഭക്ഷിക്കലും ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കലും ഇതിൽ വരും കേട്ടോ. അത്യാഹാരത്തിൽ പറയും. ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനം, ഗൗരവമില്ലാത്ത വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, പിന്നെ വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവർത്തിയില്ലല്ലോ എന്ന തോന്നൽ കൊണ്ട് മാത്രം പ്രവർത്തിക്കുക. അതാണ് യമനിയമങ്ങൾ പാലിക്കാതിരിക്കുന്നത്. കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ട്, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുന്നത്, അത്യാഗ്രഹം. ഈ 6 കാര്യങ്ങളാണ് എന്ത്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. കൂടെ പരമപുരുഷന് 3 വിധം ശക്തികളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയില് 3 തരം ശക്തികൾ ഭഗവാന്റെ. ഒന്ന് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറയുന്നത്, അന്തരംഗ ശക്തി എപ്പോഴും ആരാണ്? അന്തരംഗ ശക്തി നിയന്ത്രിക്കുന്നത് ആരെയാണ്? മഹാത്മാക്കളെയാണ് ശക്തി നിയന്ത്രിക്കുന്നത്. മഹാത്മാക്കൾ എന്ന് വെച്ചാല് പരിശുദ്ധ ഭക്തന്മാരാണ് ആര്? മഹാത്മാക്കള്. അപ്പൊ മഹാത്മാക്കളുടെ പ്രത്യേകതകൾ എന്തായിരിക്കും? അവർ വിശാല ഹൃദയരായിരിക്കും. പുരുഷോത്തമനായിട്ടുള്ള ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും ആര്? ഈ പറഞ്ഞ മഹാത്മാക്കള്. അപ്പൊ ഈ മഹാത്മാക്കൾ എപ്പോഴും വിശാല ഹൃദയരായിരിക്കും. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്ന് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അവരാണ് മഹാത്മാക്കൾ എന്നറിയപ്പെടുന്നത്. അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? അന്തരംഗ ശക്തിയാണ് അവരെ സംരക്ഷിക്കുന്നത്. അവര് ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയവരായിരിക്കും. അവര് എങ്ങനെയാണ്? ശുദ്ധ സത്വത്തിലുള്ളവരായിരിക്കും. അവര് ആ 3 ഗുണങ്ങളെ മറികടന്ന് ആ വിശുദ്ധാവസ്ഥയിൽ എത്തിയവരായിരിക്കും ആര്? ഈ മഹാത്മാക്കൾ എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ച പോയിന്റ് ആണ്. ഇനി തടസ്ഥ ശക്തി എന്ന് പറഞ്ഞത് ജീവാത്മാക്കളാണ്.
ബഹിരംഗ ശക്തിയാലാണ് ആര് സംരക്ഷിക്കപ്പെടുന്നത്? ഈ തടസ്സ ശക്തികൾ സംരക്ഷിക്കപ്പെടുന്നത്. തടസ്സ ശക്തിയില് രണ്ടാള് വരും. ബഹിരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി, ഭഗവാന്റെ 3 ശക്തികള്. അതില് ദുരാത്മാക്കൾ എന്ന് പറഞ്ഞാല് ഭൗതിക ബദ്ധാത്മാക്കൾ വരും. അപ്പൊ ഈ ബദ്ധാത്മാക്കള് അവരെങ്ങനെയുള്ളവരാണ്? സങ്കുചിത ഹൃദയരായിരിക്കും. സ്വന്തമായിട്ട് സ്വന്തം ഇന്ദ്രിയങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. അവർക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കല്ല, അവര് ഒന്നുകിൽ സ്വന്തമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് ആര്? ഈ പറഞ്ഞ ദുരാത്മാക്കൾ എന്ന് പറയുന്നത്. അത് ആരുടെ സംരക്ഷണത്തിലാണ് അവര്? ബഹിരംഗ ശക്തിയുടെ, അതായത് ദുർഗാദേവിയുടെ സംരക്ഷണത്തിലാണ് ആരുണ്ടാകുന്നത്? ഈ ദുരാത്മാക്കൾ ഉണ്ടാകുന്നത്. ഇവര് ആരെല്ലാം ആവാം? ഒന്നുകിൽ ഈ ബദ്ധാത്മാക്കളാണ്. അവര് സത്വഗുണത്തിലായിരിക്കാം, രജോ ഗുണത്തിലായിരിക്കാം, തമോ ഗുണത്തിലായിരിക്കാം. ഇവരെന്ത് ചെയ്യുന്നവരായിരിക്കും? ഇവരെപ്പോഴും ഇവരുടെ കാര്യങ്ങൾ, ഇവർക്ക് സന്തോഷം ഉണ്ടാകുന്ന, ഇവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും ഈ പറഞ്ഞ കൂട്ടര്. മനസ്സിലായുള്ളത്? അറിയാവുന്നതല്ലേ എല്ലാവർക്കും? ഇനി 3 തരത്തിലുള്ള ക്ലേശങ്ങൾ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അനുഭവിക്കുന്ന 3 തരത്തിലുള്ള ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? അത് നമുക്ക് ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. 3 തരം ക്ലേശങ്ങളാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അനുഭവിക്കുന്നത്. ഒന്ന് ആദി ദൈവികം, രണ്ടാമത്തത് ആദി ഭൗതികം, പിന്നെ ആധ്യാത്മികം. ആദി ദൈവികം എന്ന് പറഞ്ഞാല് ദേവന്മാർ മുഖാന്തരം നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആദിദൈവികം എന്ന് പറയുന്നത്. ആദിദൈവികം എന്ന് പറഞ്ഞാൽ ദേവന്മാര് മുഖാന്തരം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ്. വരൾച്ച, ഭൂകമ്പം, ഇതൊക്കെ എന്തിൽ വരും? ആദിദൈവികത്തിൽ വരും. പിന്നെ ആദി ഭൗതികം എന്ന് പറഞ്ഞാല് കൃമികീടാദികൾ മുഖേന, വൈരികൾ, അതായത് നമ്മുടെ ശത്രുക്കൾ എന്നൊക്കെ പറയാം, അവര് മുഖാന്തരം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ നമുക്ക് എന്ത് പറയാം? ആദി ഭൗതികം എന്ന് പറയാം. പിന്നെ വന്നിട്ട് ആധ്യാത്മികം, നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളെ നമുക്ക് എന്ത് പറയാം? ആധ്യാത്മികം എന്ന് പറയാം. അപ്പൊ 3 തരം ക്ലേശങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. സംശയം ഉണ്ടോ ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും? ഇപ്പൊ 3 തരം ക്ലേശങ്ങള്: ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ഇനി നമുക്ക് ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്ന ഒരു പോയിന്റ് ആണ് ഇത്. ശ്ലോകം പറയാം, നമുക്കറിയാം. ദേവി ഹേഷ്യാ ഗുണമയീ മമ മായാതുരത്യയ മാമേവായേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല, എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തി, ആ 3 ഗുണങ്ങൾ അടങ്ങിയ ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവർക്ക് എന്ത് സാധിക്കും? അത് എളുപ്പത്തിൽ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ എന്ത് സാധിക്കും? ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ തന്നെ സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ 3 ഗുണങ്ങളെ മറികടക്കാന്ന് പറഞ്ഞ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്ത് സാധിക്കും? എന്തിലൂടെ സാധിക്കും? അത് ഭഗവാനാണ് സ്വയം അത് ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്നും ഇവിടെ പറയുകയാണ്. ഇനി നമുക്ക് ഇതിൽ ഓരോ പോയിന്റ് നോക്കാം. അത്യാഹാരം എന്ന് വെച്ചാൽ ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അത് രണ്ടും എന്തിൽ വരുന്നുണ്ട്? അത്യാഹാരത്തില് വരുന്നതാണ്. ആവശ്യത്തിലധികം ഭക്ഷിക്കുന്നതും ആവശ്യത്തിലധികം സമ്പാദിക്കുക. അപ്പൊ നമ്മള് ഒരു ഉദാഹരണം ഇവിടെ പറയുന്നത്, ചാക്ക് അരി തുറന്നു വെച്ചിരിക്കാന്ന് വിചാരിക്കുക. ഒരു ചാക്കരി ഒരു സ്ഥലത്ത് തുറന്നു വെച്ചിരിക്കുക. സാധാരണ പക്ഷികളോ മൃഗങ്ങളോ ആരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടത് അവർ കൊത്തി തിന്നിട്ട് അവരത് കൊത്തിയെടുത്ത് അവരത് കഴിച്ചിട്ട് അവര് പോകും, അല്ലെ? മനുഷ്യനാണ് ആ ചാക്ക് കാണുന്നതെങ്കിലോ എന്ത് ചെയ്യും? ചാക്ക് മൊത്തം എടുക്കാൻ നമുക്കൊരു സംശയം ആർക്കും കൊടുക്കൂല, അങ്ങനെ തന്നെ പൊക്കിയെടുത്തു. പക്ഷെ പക്ഷികളോ മറ്റുള്ള മൃഗങ്ങളോ എന്തായാലും എന്താണ് അവർക്ക് എന്താണോ വേണ്ടത് അത് മാത്രമാണ് അവരെടുത്തു പോകുന്നത്. കൊക്കിൽ കൊള്ളുന്ന കോരെന്ന് പറയും. കൊക്കിൽ ഒതുങ്ങുന്നത് കോരുക എന്നറിയില്ലേ? അതെ. അപ്പൊ
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അപ്പൊ നമ്മള് മനുഷ്യര് മാത്രം എന്താ ചെയ്യുക? നമുക്ക് വേണ്ടത് ഈ കൂടുതൽ നമ്മൾ എടുത്ത് സൂക്ഷിച്ചു വയ്ക്കും. പക്ഷെ മറ്റുള്ള എല്ലാവരും എന്താണ്? അവർക്ക് വേണ്ടത് മാത്രമേ അവർ എടുക്കുന്നുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പൊ അത് വേണ്ട എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ പറയുന്നത്. അത്യാഹാരം എന്ന് പറയുന്നത് അധികം സമ്പാദിക്കുക, ആവശ്യത്തിലധികം ഭക്ഷിക്കുക എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യവും കൂടിയിട്ടാണ് പറയുന്നത്. അപ്പൊ അത്യാഹാര പ്രവണത ലോകത്തിന് ദുഃഖമാണ്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതിന്റെ മെയിൻ കാരണം എന്താണ്? ഈ പറഞ്ഞ സംഭവം തന്നെയാണ്. കൃഷ്ണാവബോധത്തിൽ ആഭിമുഖ്യമില്ലാതെ ശാസ്ത്രീയ വിജ്ഞാനം, സാമ്പത്തിക ലാഭം മുതലായ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നവരുടെ പ്രവർത്തനങ്ങളും അത്യാഹാരത്തിന്റെ സീമയ്ക്കുള്ളിൽ വർത്തിക്കുന്നു. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന പൂജീതാം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ആരുടെ നിയന്ത്രണത്തിൽ, ഉടമസ്ഥതയിലുള്ളതാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യം വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കണം. അവനവന് നീക്കി വയ്ക്കപ്പെട്ടതല്ലാതെ മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തെ മന്ത്രം. ഈശോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രമാണ് ഇത്. നമ്മൾ പഠിക്കാനുള്ളതാണ്. നമ്മൾ അത് എടുക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ പറഞ്ഞു വരുന്നത് നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് വേണ്ടത്, നമുക്ക് ഭഗവാൻ നീക്കി വെച്ചത് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. നമ്മളിപ്പോ നമ്മളെ വീട്ടില് ഒരു 4 മക്കളുണ്ടെന്ന് വിചാരിക്കും. അപ്പൊ അമ്മ എന്ത് ചെയ്യും? നമുക്ക് എല്ലാവർക്കും ഓരോ പ്ലേറ്റിൽ 4 പേർക്കും പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പി വെക്കും. നമുക്ക് പറഞ്ഞ പ്ലേറ്റ് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അപ്പുറത്തെ പ്ലേറ്റിൽ നിർത്തിട്ട് എന്താ സംഭവിക്കുക? അമ്മ തല്ലു പിടിച്ചിട്ട് അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ എല്ലാവരെയും നമ്മളെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ മനുഷ്യരുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, എന്താ പറയാ, സിംഹമുണ്ട്, അങ്ങനെ പല പല കാറ്റഗറിയിലുള്ള കുറെ ജീവാത്മാക്കളുണ്ട് ഈ ഭൗതിക ലോകത്ത്. ഇങ്ങനെ ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യർക്ക് നീക്കി വെച്ചിരിക്കുന്ന എന്താണ്? കഴിക്കാനായിട്ട് ഭക്ഷണം, ധാന്യങ്ങള്, പച്ചക്കറികള്, പാല്, ഇതൊക്കെയാണ് നീക്കി വെച്ചിരിക്കുന്നത്. ഒരു പശുവിനാണെങ്കിലോ, പശുവാണ് പാല് തരുന്നത്. പക്ഷെ ആ പാല് പശുവാണ് കുടിക്കുന്നത്? അല്ല, നമ്മളാണ് ആ പാല് കുടിക്കുന്നത്. പശുവിന് എന്നിട്ട് എന്ത് കഴിക്കും? പുല്ല് കഴിക്കും അല്ലെ? അപ്പൊ പശുവിന് ഭഗവാൻ പുല്ല് വെച്ചു, പുല്ല് കഴിച്ചു. പശു ആ പാല് നമുക്ക് തരും. നമ്മൾ ആ പാലും കുടിക്കും. നമ്മൾ എന്ത് ചെയ്യും? അവരെ ഭക്ഷണം നമ്മൾ കഴിക്കും. നമ്മൾ എന്താ ചെയ്യണം? നമുക്കുള്ളത് നമ്മൾ കഴിക്കും, അവരതും നമ്മൾ കഴിക്കും അല്ലേ? എന്താ ചിരിക്കും? സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ലാന്ന്? ഇല്ല. നമ്മൾ എന്താ ചെയ്യും? നമ്മളിപ്പോ നോക്കിയാൽ നമുക്ക് നോൺ വെജ് കഴിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ ചോറും കറിയും ധാന്യങ്ങളും അതും കഴിക്കും, നമ്മൾ ഇതും കഴിക്കും. ഇപ്പൊ സിംഹത്തിന് പറഞ്ഞിട്ടുള്ളത് മാംസം കഴിക്കാനാ. സിംഹം മാംസം കഴിക്കും. നമ്മളെ ചോറും കറിയും സിംഹം കഴിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷികൾക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? അവരത് മാത്രമേ കഴിക്കുന്നുള്ളൂ. ഇപ്പൊ പശുവിന് പാല് കുടിച്ചൂടെ? പശുവിന് ഇത്രയും നല്ല സമീകൃത ആഹാരമാണ് പശു നമുക്ക് തരുന്നത്. അത് പശു കഴിക്കുന്നത് പുല്ല. നമ്മളാണെങ്കിലോ നമ്മൾ ആ പശുവിനെയും കഴിക്കും, പാലും കഴിക്കും, ഒക്കെ കഴിക്കും നമ്മൾ അല്ലെ? അതായത് മനുഷ്യര്. ഇപ്പൊ മനുഷ്യരുടെ ഒരു സ്വഭാവമാണ് ആ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് അതാണ്, നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ നമ്മൾ ഫസ്റ്റത്തെ പോയിന്റ് പറഞ്ഞ അത്യാഹാരം എന്ന് പറയുന്നത്. അമിതമായ അധ്വാനം വരും, അമിതമായ ഭക്ഷണം വരും, സമ്പാദ്യം വരും എന്ന് പറയുന്നത്. കാരണം ഇതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം? എല്ലാവരെയും മേടിച്ച് നമ്മൾ കൂട്ടി വെക്കും. നമുക്ക്, നമ്മുടെ മക്കൾക്ക്, അവരുടെ മക്കൾക്ക് നമ്മൾ ഇങ്ങനെ കൂട്ടി വെച്ച് പോകും. ഇത് നമ്മൾ മരിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യാൻ? ഇതിന്റെ പിന്നാലെ നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് പാടില്ല എന്നാണ് പറയുന്നത്. ക്ലിയർ ആയ എല്ലാവർക്കും ഒന്നാമത്തെ പോയിന്റ്? ഇനി രണ്ടാമത്തത് പ്രയാസം. അത്യാഹാരം കഴിച്ചാൽ പ്രയാസം എന്താണ്? അധ്വാനം, കഠിനമായ അധ്വാനം. അപ്പൊ നമ്മൾ ആവശ്യത്തിലധികം സംഭരിക്കുന്നതും ഭക്ഷിക്കുന്നതും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതാണ് നമുക്ക് എന്തിന് കാരണമാകുന്നത്? അധ്വാനത്തിനും. കുറെ ഭക്ഷിക്കണം, കുറെ സമ്പാദിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കുറെ അധ്വാനിക്കുകയും വേണം. അപ്പൊ രണ്ടാമത്തെ കാരണം അധ്വാനത്തിലേക്ക് വരും. അപ്പൊ നമുക്ക് എന്താ വേണ്ടത് ഭക്തിയില്? നമുക്കറിയാം, ഭക്തിയിൽ നമ്മൾ ആദ്യം തന്നെ ഉപദേശത്തിൽ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയായിരിക്കും നമ്മളെ ഭക്തി എന്ന് പറയുന്നത്? എപ്പോഴും നമ്മളെ എളിയമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, അച്ചടക്കത്തോടുള്ള എളിയമായിട്ടുള്ള ഒരു ജീവിതം ആണ് എന്ത്? ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സാധാരണ ജനങ്ങൾ ഇത് ആരും ചെയ്യാനായിട്ട് താല്പര്യമുള്ളതല്ല. അത് നമുക്ക് ഭക്തിക്ക് തടസ്സമാകുന്നതാണ്. അത്യാഹാരം മൂലം, ഭൗതിക വിഭൂതികളിലുള്ള അമിതമായ ആഗ്രഹം മൂലം ജനങ്ങൾ ഭാഗ്യദോഷങ്ങളാൽ ഇന്ന് മതം സ്വീകരിക്കുന്നത്, ധർമാനുസൃതമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഭൗതിക സമ്പത്തുകൾക്ക് വേണ്ടിയത്രേ. അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം കൃഷ്ണാവബോധം കൈവരിച്ച് സംതൃപ്തരാകുന്നതിനുള്ള നിർദ്ദേശമാണ് യഥാർത്ഥ മതം നൽകിക്കൊണ്ടിരിക്കുന്നത്.
കൂടെ നമ്മൾ അത്യാഹാരം മൂലം നമ്മൾ എന്താ ചെയ്യുന്നത്? അമിതമായിട്ടുള്ള ആഹാരം, അതായത് അമിതമായ ആഹാരം വരും, അധ്വാനം വരും. ഇത് കാരണം കൊണ്ട് ധർമാനുസൃതമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഭൗതികമായ സമ്പത്തുകൾക്ക്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ഭൗതികമായിട്ടുള്ള സമ്പത്തുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴാണോ നമ്മുടെ അത്യാവശ്യം വേണ്ട ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം തന്നെ കൃഷ്ണാവബോധം കൈവരിച്ച് സംതൃപ്തരാകുന്നതിനുള്ള നിർദ്ദേശം, അതാണ് നമുക്ക് എന്ത് നൽകുന്നത്? യഥാർത്ഥത്തിലുള്ള മതം നൽകിക്കൊണ്ട്. അപ്പൊ ധർമ്മം പാലിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, കൃഷ്ണാവബോധം കൈവരിച്ച് നമ്മൾ ആ ഒരു ശരിയായ വഴിയിലൂടെ പോകാന്നാണ് അർത്ഥമാക്കുന്നത്. അധ്വാനം, പ്രയാസം, പരമമായ സത്യത്തെ അന്വേഷണത്തിനല്ല എങ്കിൽ കൃത്രിമ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി നാം കൂടുതൽ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. ആധ്യാത്മിക സാധകൻ അനാവശ്യമായ പ്രയാസങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് ആ കഠിനാധ്വാനം ഒഴിവാക്കുക എന്നുള്ളതാണ് ഇവിടെ രണ്ടാമത്തെ പോയിന്റ് നമ്മളോട് പറയുന്നത്. ഇനി പ്രജൽപ്പം, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത സംസാരം എന്ന് പറയുന്നത് ലൗകിക വിഷയങ്ങളെ കുറിച്ചുള്ള സംസാരങ്ങളാണ് ഒഴിവാക്കേണ്ടത്. അതായത് ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാം. പക്ഷെ അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മൗനം പാലിക്കണം. നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ചിട്ടായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാത്ത വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാനായിട്ട് പാടില്ല. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നവരുടെ താല്പര്യം ഒരു പറ്റം വർത്തമാന പത്രങ്ങൾ അല്ലെങ്കിൽ മാസികകൾ അല്ലെങ്കിൽ നോവലുകൾ അല്ലെങ്കിൽ നമ്മളെ പറ്റി തന്നെ പുകഴ്ത്താനൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കുന്നത്. അത്തരത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക. അപ്പൊ നമ്മള് എന്തിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്? ഭഗവാനെ കുറിച്ച്. നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയിൽ പഠിക്കുന്നില്ലേ? ദുഷ്യന്ത്യച്ച രമന്തിച്ച എന്ന് പറഞ്ഞ തേഷാം സതതയുക്താനം ഭജതാം പ്രീതിപൂർവകം. അതല്ല ശ്ലോകത്തിന്റെ ഏതാ വരുന്ന ഫസ്റ്റ്? അത് ദുഷ്യന്തിച്ച രമന്തിച്ച. അതായത് ഭഗവാന്റെ ഭക്തന്മാര് പരസ്പരം കാണുമ്പോൾ എന്താണ്? അവര് ബോധതീർത്ഥരാവുകയും ഭഗവാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് അവര് ദുഷ്യന്തിച്ച രമന്തിച്ച എന്ന് പറഞ്ഞു. അവര് പരസ്പരം സന്തോഷവും ആനന്ദവും അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു. ഭഗവത്ഗീതയില് പറയുന്ന ശ്ലോകാണത്. അപ്പൊ അതേപോലെ തന്നെ ഭക്തന്മാര് തമ്മിൽ കാണുമ്പോൾ എന്താണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ച്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ സുഹൃത്തുക്കളുമായി ചേർന്ന് കഴിഞ്ഞാൽ അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെടുന്നത് പോക്രോം പോക്രോം എന്ന് തവളകൾ നിലവിളിക്കുന്നത് പോലെ. തവളകൾ പോക്രോം പോക്രോം നിലവിളിക്കുമ്പോൾ എന്താണ്? പാമ്പുകൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും അവിടെ തവളയുണ്ടെന്ന്, വന്ന് അതിനെ പിടിച്ചുകൊണ്ടുപോകും, അത് ചത്തുപോകും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമുക്ക് വരെ. അപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കി നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച്. ഇപ്പൊ നമ്മള് സത്സംഗത്തിൽ നമ്മൾ എപ്പോഴും പറയുന്നതല്ലേ, ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ കാര്യങ്ങൾ പറയണം. അപ്പൊ നമ്മളെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്? അത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തവളകളെ പോലെ അത് നമുക്കൊരു ഗുണം ചെയ്യുന്ന കാര്യമില്ല. അപ്പൊ നമുക്ക് ഒരു കാര്യവും ഇല്ല. നമുക്കിപ്പോ ഒരാളെ പറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും അറിയാം, അതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല. ആ സമയം ഒരു മിനിറ്റ് നമ്മൾ സംസാരിക്കുന്നത് ഭഗവാനെ കുറിച്ചാണെങ്കിൽ അത് ആ കേൾക്കുന്നവരുടെ ഉള്ളിലും അല്ലെങ്കിൽ ആ പറയുന്നവരുടെ ഉള്ളിലും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ആ പ്രജൽപ്പം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്രകാരം തങ്ങളുടെ വിലപിടിച്ച സമയവും ഊർജവും പാഴാക്കി കളയും. അല്ലെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ അത് കൃഷ്ണാവബോധത്തെ കുറിച്ച് തന്നെ ആയിരിക്കണം. അതാണ് പ്രജൽപ്പം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയമാഗ്രഹ എന്ന് വെച്ചാല് നമുക്ക് എന്താണ്? ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കണം, അല്ലാത്തതിനെ നമ്മൾ തിരസ്കരിക്കണം. ഉപയോഗിതാവിദ്വാദികൾ ഉദ്ബോധിക്കുന്നതനുസരിച്ച് ചില വേദാനുശാസനങ്ങളെയും നിയമങ്ങളെയും സ്വീകരിക്കുന്നതിനെ നിയമ ആഗ്രഹം എന്ന് പറയുന്നു. അതായത് ആത്മീയ പുരോഗതി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ശാസ്ത്ര നിയമങ്ങളും നിയന്ത്രണങ്ങളും കാണിക്കുന്നത് നിയമ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ നിയമ ആഗ്രഹമുണ്ട്, നിയമ ആഗ്രഹമുണ്ട്. നിയമ ആഗ്രഹമുണ്ട്, നിയമ ആഗ്രഹമുണ്ട്. നിയമ ആഗ്രഹം എന്ന് പറയുന്നത് ശാസ്ത്രങ്ങള്, വേദശാസ്ത്ര നിയമങ്ങളെല്ലാം സ്വീകരിക്കുന്നതാണ് എന്ത്? നിയമ ആഗ്രഹം. അതായത് നമ്മൾ പറയുന്ന നമ്മുടെ വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം നിയമങ്ങളും എല്ലാം സ്വീകരിക്കുന്നതിന് നമ്മൾ എന്ത് പറയും? നിയമ ആഗ്രഹം എന്ന് പറയും. ആഗ്രഹം, നമ്മൾ ആഗ്രഹം എന്നെല്ലാം സ്വീകരിക്കുകയാണ് നമ്മൾ. നിയമാഗ്രഹം എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ എല്ലാ നിയമങ്ങളും വേദങ്ങളും എല്ലാം സ്വീകരിക്കുന്നതിന് നിയമാഗ്രഹം എന്ന് പറയും. നേരെ മറിച്ച് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷ കാണിക്കുകയാണെങ്കിൽ, അതിനെ നമ്മൾ നിരാകരിക്കുകയാണെങ്കിൽ, നിരസിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ നിയമ അഗ്രഹം എന്ന് പറയും. അഗ്രഹം, നിയമ അഗ്രഹം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളും എല്ലാതും നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ, നമ്മൾ ഉപേക്ഷ കാണിക്കുകയാണ്, നിരസിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? നിയമ അഗ്രഹം എന്ന് പറയും. മനസ്സിലായ? നിയമാഗ്രഹം നമ്മൾ ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് നിയമാഗ്രഹം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നിരാകരിക്കുകയാണെങ്കിൽ അതിനെ നിയമ അഗ്രഹം എന്ന് പറയും. കേട്ടോ രണ്ടിന്റെ വ്യത്യാസം?
ആഗ്രഹം എന്നതിനെ സ്വീകരിക്കാനുള്ള ത്വര എന്നും ആഗ്രഹം എന്നതിനെ സ്വീകരിക്കുന്നതിൽ പരാജയം, അത് നിരാകരിക്കുക എന്നും കൂടിയാണ് അർത്ഥമാക്കുന്നത്. കൃഷ്ണാവബോധ നിരതരന്മാർ വിവിധ വിധികളും നിയന്ത്രണങ്ങളും സാമ്പത്തിക പുരോഗതിക്കായി സ്വീകരിക്കരുത്. അതേസമയം വേദവിഹിതങ്ങളായിട്ടുള്ള വിധികളും നിയന്ത്രണങ്ങളും വളരെ അവധാനപൂർവ്വം കൃഷ്ണാവബോധ വികസനത്തിനായി ഉപയോഗിക്കുകയും വേണം. അവിഹിതമായ ലൈംഗിക വീഴ്ച, മാംസഭോജനം, ചൂതാട്ടം, മദ്യപാനം എന്നീ ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായും കർശനമായും ഒഴിഞ്ഞു മാറി നിന്ന് ശാസ്ത്രവിധികൾ അവർ അനുസരിക്കേണ്ടതാണ്. അപ്പൊ ഈ പറഞ്ഞ 4 നിയമങ്ങൾ നമ്മൾ പാലിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പൊ അതാണ് നിയമാഗ്രഹ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ജനസംഘം. ജനസംഘം എന്ന് വെച്ചാൽ എന്താണ്? ശ്രീ നരോത്തമദാസ് ഠാക്കൂർ നമ്മോട് ഉപദേശിക്കുന്നത് കൃഷ്ണാവബോധ ഭക്തന്മാരുമായിട്ട് മാത്രം സംസർഗത്തിൽ ഏർപ്പെടാനാണ്. ഭക്തന്മാരോടൊന്നിച്ച് ഭഗവത് സേവനം. അപ്പൊ നമ്മൾ എപ്പോഴും ആരായിട്ടാണ് കൂടേണ്ടത്? ഭഗവാന്റെ ഭക്തന്മാരായിട്ടായിരിക്കണം നമ്മൾ എപ്പോഴും കൂട്ടുകൂടേണ്ടത്. വൈഷ്ണവൻ ഭക്തന്മാരെ നിന്ദിക്കുന്നവരായിട്ടുള്ള സംസർഗം നമ്മൾ ഒഴിവാക്കണം. നമ്മള് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ എപ്പോഴും ഒഴിവാക്കണം. സമാന വ്യവഹാരത്തിൽ ഏർപ്പെട്ട് കഴിയുന്നവരോട് ചേർന്ന് പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് സ്ഥാപിച്ചിരിക്കുന്നത്? ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം സ്ഥാപിച്ചിരിക്കുന്നത് തന്നെ. അപ്പൊ നമ്മള് എപ്പോഴും എന്താണ്? കൃഷ്ണാവബോധത്തിലുള്ളവരെ ഭക്തന്മാരുമായിട്ടുള്ള സംഘത്തിനാണ് നമ്മൾ അവസരം ഉണ്ടാക്കേണ്ടതും ചെയ്യേണ്ടതും. അതിനാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ ജനസംഘം എന്ന് പറയുന്നത് ഭക്തന്മാരുമായിട്ടുള്ള സംഘമാണെങ്കിൽ അത് നല്ലത്, അല്ലാത്ത സംഘം നമ്മൾ ഒഴിവാക്കുക. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള സംഘങ്ങൾ ഒഴിവാക്കുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ലൗല്യം, സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. യോഗം ശീലിച്ച് പൂർണ്ണതയിലെത്തി ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് മനസ്സിനെ വികസിപ്പിക്കാനുള്ള ആഗ്രഹവും യോഗാശീലനം വഴി അത്ഭുതങ്ങളായിട്ടുള്ള ഭൗതിക സിദ്ധികൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹവും ലൗല്യം എന്ന് പറയും. അപ്പൊ ലൗല്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. നമ്മള് മറ്റുള്ളവരുടെ മുന്നില് ഇങ്ങനെ വലിയ ആളാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ മുന്നില് ഇങ്ങനെ എന്താണ് പറയാ, ഭയങ്കര സംഭവമാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്ഭുതങ്ങളും അങ്ങനത്തെ സ്ഥിതികളൊക്കെ നേടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ വളരെ കൂടുതൽ കഷ്ടപ്പെട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കും. ഇതൊക്കെ എന്തിൽ വരും? ലൗല്യത്തിൽ വരും. ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ പറയുന്നതാണ് കൃഷ്ണ ഭക്തിരസഭാവിത മതി ക്രിയതാം യതി കുതോപി ലഭ്യതേ തത്ര ലൗല്യമപി മൂല്യമേഖലം ജന്മകോടി സുഹൃത്തേന ലഭ്യതേ. കൃഷ്ണാവബോധ രസം നിറഞ്ഞ പരിശുദ്ധ ഭക്തിയുടെ സേവനം നേടാൻ ജന്മകോടികളിൽ ചേർത്ത് കിട്ടിയ പുണ്യഫലം കൊണ്ട് പോലും സാധിക്കില്ല. അത് സ്വന്തമാക്കാൻ നൽകേണ്ട വിലയോ ഒന്ന് മാത്രം. അത് നേടണമെന്നുള്ള അദമ്യമായ അഭിവാഞ്ഛം. എവിടെയെങ്കിലും അത് ലഭ്യമാണെങ്കിൽ ഉടനെ വില കൊടുത്ത് വാങ്ങിക്കുക. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമുക്ക് സാധിക്കണമെങ്കിൽ, ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് എത്രയോ നമ്മൾ ചെയ്ത പുണ്യഫലം കൊണ്ടൊന്നും അത് സാധിക്കില്ല. നമുക്ക് എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? അത് നേടണം എന്നുള്ള ആഗ്രഹം നമ്മളെ മനസ്സിലുണ്ടാവണം. ആ ആഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്കത് സാധിക്കുള്ളൂ. അതുകൊണ്ട് അത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നേടിക്കോളാനാ പറയുന്നത്. അത്രയും കിട്ടാൻ പ്രയാസമുള്ള ഒരു കാര്യമാണ് എന്ത്? കൃഷ്ണഭക്തി എന്ന് പറയുന്നത്. പെട്ടെന്ന് ആർക്കും വരുന്ന കാര്യമില്ല കൃഷ്ണഭക്തി. അത് വളരെ പ്രയാസമാണെന്നാണ് ഇവിടെ പറയുന്നത്. നരോത്തമദാസ് ഠാക്കൂർ പറയുന്നതാണ്. അതാരും പറഞ്ഞ അല്ല, ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് പറയുന്നതാണ്. ഈ 6 കാര്യങ്ങളാണ് നമ്മൾ എന്തിൽ പറയുന്നത്? ഭക്തിയെ കുറിച്ച്, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തി വിനശ്യതി. അത്യാഹാരം അമിതമായ ആഹാരം, പ്രയാസം അമിതമായിട്ടുള്ള അധ്വാനം, പിന്നെന്താണ്? പ്രജൽപ്പം എന്ന് വെച്ചാൽ അമിതമായ സംസാരം, നിയമാഗ്രഹ യമനിയമങ്ങളിൽ ആസക്തി, പിന്നെ ജനസംഘം ഭൗതിക ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, ലൗല്യം തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിച്ചു കളയുന്നതാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തിൽ നമുക്കൊരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ പറഞ്ഞു. ആ ഗുരുവിനെ കിട്ടി. പിന്നെ നമുക്ക് ഭക്തിയിലേക്ക് കടക്കാണ്. ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട 6 കാര്യങ്ങളാണിത്. നമ്മള് ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയുടെ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുന്നതാണ്. അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, നിയമാഗ്രഹം, ജനസംഘം, ലൗല്യം. ഈ 6 കാര്യങ്ങള് നമ്മുടെ ഭക്തിയെ നശിപ്പിച്ചു കളയുന്നതാണെന്നാണ് പറയുന്നത്. രൂപഗോസ്വാമി പറയുന്നത് അങ്ങനെയാണ്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഞാനിപ്പോ ഈ പറഞ്ഞതില്? ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും?
ഒന്നും കൂടെ പറയാവോ? ഞാൻ ഇത്തിരി മുമ്പ് ക്ലാസ് കയറിയതുകൊണ്ട് കേട്ടില്ലായിരുന്നു. മാതാജി ക്ലാസ് ഒന്ന് കേട്ടാൽ മതി വീണ്ടും. ഞാൻ ഇനി ഇത് ഇടുവോ? ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ, റെക്കോർഡ് വരും. എന്നാ കേട്ടോളാം. ഞാനിപ്പോ കുറച്ച് മുമ്പാ വന്നത്, ഇപ്പഴാ കേറിയത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പറഞ്ഞത് മനസ്സിലായി എല്ലാവർക്കും? അപ്പൊ ഇപ്പൊ ഗ്രൂപ്പിൽ ഈ 2ാമത്തെ അധ്യായത്തിന്റെ ഫുള്ള് ക്വസ്റ്റ്യൻസും ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, നാളേക്ക് ചെയ്യാൻ വേണ്ടി. അപ്പൊ നമുക്ക് സംശയമില്ലെങ്കിൽ 1ാമത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇനി മാതാജി ഒരു ആഗ്രഹം എന്നുള്ളത് സ്വീകരിക്കുക എന്നല്ലേ? ആഗ്രഹം എന്നാണെങ്കിൽ സ്വീകരിക്കാതിരിക്കുക, അതല്ലേ? ആഗ്രഹം എന്ന് പറഞ്ഞാല് ഭക്തിക്ക് ഗുണമുള്ള കാര്യങ്ങൾ മുഴുവൻ സ്വീകരിക്കുന്നതാണ് നിയമാഗ്രഹം എന്ന് പറയുന്നത്. നിയമ അനുഗ്രഹം എന്ന് പറഞ്ഞാല് ഭക്തിക്ക് ഗുണമുള്ള കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കാതിരിക്കുക, നിരാകരിക്കുക. അതിനെയാണ് ആഗ്രഹവും. അതൊന്ന് ശ്രദ്ധിച്ചോളാം. ശരിയാ. വീഡിയോ കാണുമ്പോ ശരിക്കും മനസ്സിലാവും. ക്വസ്റ്റ്യൻസ് എടുക്കട്ടെ ഞാൻ. ഓക്കെ മാതാജി. മറ്റേ പുതിയവര് കയറിയവർക്ക് ഇൻട്രൊഡക്ഷന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ അതൊന്ന് വായിക്കട്ടെ, കിട്ടിയിട്ടില്ലെങ്കിൽ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇൻട്രൊഡക്ഷൻ ക്വസ്റ്റ്യനും ഒന്ന് പറഞ്ഞു പോകാം നമുക്ക്. ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് താഴെ പറയുന്നതിൽ ഏതാണ് നൽകിയിരിക്കുന്നത്? അംബിക മാതാജി പറഞ്ഞോളൂ. ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥം? ഇന്ദ്രിയങ്ങളുടെ യജമാനൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തി. ഓക്കെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായ ഷഡ്ഗോസ്വാമിമാരിൽ നേതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? ഗീതു മാതാജി. രൂപഗോസ്വാമി. ഉപദേശാമൃതത്തിൽ ആകെ എത്ര ഉപദേശങ്ങളാണ് ഉള്ളത്? കവിത മാതാജി. 11. നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ സേവനം അനുഷ്ഠിക്കുമ്പോൾ രൂപഗോസ്വാമിയുടെ മുസ്ലിം പേര് എന്തായിരുന്നു? പങ്കജ മാതാജി. ഹരേ കൃഷ്ണ. രൂപഗോസ്വാമിയുടെ പേരെന്തായിരുന്നു? കബീർ ഖാസ് കേട്ടോ. രൂപഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള 2ാമത്തെ കൂടിക്കാഴ്ച നടന്നത് എവിടെയാണ്? പ്രതിഭ മാതാജി. രൂപഗോസ്വാമി ആദ്യത്തെ ഏത് അനുപാതത്തിലാണ് വീതിച്ചത്? ഷീല മാതാജി. 50% ഭഗവാന് വേണ്ടിയിട്ട്, 25% ജനങ്ങൾക്കും, 25% സ്വന്തം ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടും. ശരി. ഏറ്റവും ഉയർന്ന സ്റ്റേജ് ആയി വിവരിക്കുന്നത് ഏതിനെയാണ്? സിമി മാതാജി. പ്രേമഭക്തി, ഗോപികമാരുടെ ഭക്തി. ഗോപികമാരുടെ ഭക്തി. ഭഗവാന്റെ നിത്യലീല രൂപഗോസ്വാമി ഏത് രൂപത്തിലാണ് അറിയപ്പെടുന്നത്? സുനന്ദ മാതാജി. രൂപമഞ്ജരി. ഉപദേശാമൃതത്തിലെ 1 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങൾ പ്രധാനമായും എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഉഷാകുമാരി മാതാജി മ്യൂട്ടാണ്. മാതാജി മ്യൂട്ട. ഉഷാകുമാരി മാതാജി മ്യൂട്ട. വൈദിക സാധന ഭക്തി. വൈദിക അല്ല, വൈദ്യ സാധന ഭക്തി. ഇസ്കോൺ പോലെയുള്ള വൈഷ്ണവ പ്രസ്ഥാനങ്ങൾ രൂപഗോസ്വാമിയെ പിന്തുടരുന്നതിനാൽ അവർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷാ നന്ദകുമാർ മാതാജി. മഞ്ജരി ഭക്തർ അല്ല, രൂപാനുഗാസ്. രൂപഗോസ്വാമി അനുഗമിക്കുന്നത് കൊണ്ട് അവര് രൂപാനുഗാസ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. എല്ലാവർക്കും തെറ്റിയപ്പോലെ നമ്മളെന്നാലും എല്ലാം ഞങ്ങൾ ഇതാ പറഞ്ഞത്. രൂപഗോസ്വാമി അനുഗമിക്കുന്നവർ കൊണ്ട് രൂപാനുഗാസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി 1ാമത്തെ അധ്യായത്തിലെ 1ാമത്തെ ശ്ലോകത്തിലും വായിക്കാം. ശ്രീ രൂപഗോസ്വാമി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം ഗോസ്വാമി എന്ന പദത്തിന്റെ കൃത്യമായ അർത്ഥം എന്താണ്? വസന്ത സാമ്പൻ മാതാജി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തി. ഇന്ദ്രിയങ്ങളുടെ യജമാനൻ. അത്രേ ഉള്ളത് കേട്ടോ. ഉപദേശാമൃതത്തിലെ 1ാം ശ്ലോകം അനുസരിച്ച് ലോകം മുഴുവൻ ശിഷ്യന്മാരാക്കാൻ അർഹതയുള്ളവർ ആരാണ്? ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ആരാണ്? ഇനി ശ്യാമരാജീവ് മാതാജി. 6 ഇന്ദ്രിയ തവരകളെ സഹിക്കാൻ കഴിവുള്ള
കഴിവുള്ള ധീരൻ. മൂന്നാമത്തത് ഫലപ്രദമായ പ്രായശ്ചിത്തത്തെ പരീക്ഷിത മഹാരാജാവ് എന്തിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്? വസന്ത മാതാജി മ്യൂട്ടാണ്. വസന്ത മാതാജി മ്യൂട്ടാ. ക്വസ്റ്റ്യൻ കേട്ടില്ല മാതാജി. വസന്ത മാതാജി, വസന്ത സാമ്പ മാതാജി അല്ല, വേറെ വസന്ത മാതാജി ഉണ്ടല്ലോ. വസന്ത മാതാജി മാതാജിക്ക് മനസ്സിലാവില്ലേ? മ്യൂട്ടാണ്. ശോഭ മാതാജി, ശോഭ മാതാജി. ഞാൻ എഴുതിയിട്ടില്ല മാതാജി, അതുകൊണ്ട് എനിക്ക് ആൻസർ അറിയില്ല മാതാജി. ആനയുടെ എന്താണ് ക്വസ്റ്റ്യൻ മാതാജി? എല്ലാവരോട് ചോദിക്കുക, അപ്പൊ നാളേക്ക് നോക്കിക്കോളൂ കേട്ടോ. മാതാജി ക്വസ്റ്റ്യൻ എന്താണ്? ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് മാതാജി, നോക്കിക്കോളൂ. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ ഇപ്പൊ ഗ്രൂപ്പ് എടുത്ത എല്ലാവർക്കും ക്വസ്റ്റ്യൻ കിട്ടും, കാണാൻ പറ്റും. മനസ്സിനെ നിയന്ത്രിക്കാൻ ഏറ്റവും ഉചിതമായ മാർഗമായി ഗ്രന്ഥത്തിൽ നിർദ്ദേശിക്കുന്നത് എന്താണ്? മനസ്സിനെ രമാ മാതാജി, ഷീല മാതാജി പറഞ്ഞോളൂ. ഷീല മാതാജി. കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കുക. കൃഷ്ണ സേവനത്തിനായി ഗ്രന്ഥത്തെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചതിന് ഉദാഹരണമായിട്ട് നൽകിയിട്ടുള്ളത് ആരെയാണ്? രമ മാതാജി. രമ മാതാജി മാതാജി മ്യൂട്ടാണ്. രമ മാതാജി മ്യൂട്ടാണ്. ഞാനാണോ? ആ മാതാജി തന്നെ. ഞാൻ എഴുതിയില്ല മാതാജി. എന്ത് മാതാജി? ഞാൻ എഴുതിയില്ല. എഴുതിയില്ല. ശരി. ക്ലാസ് കേട്ടിരുന്നോ? ക്ലാസ് കേട്ടിരുന്ന ഉത്തരം പറയാൻ പറ്റുമല്ലോ. ഇതൊക്കെ ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നോ? ഞാൻ ലിങ്ക് കണ്ടായിരുന്നു, എഴുതാൻ പറ്റിയില്ല. ഇവിടെ നേരം വെളുത്തെ ഏറ്റു വരുന്നതേ ഉള്ളേ. കൊച്ചിനെ സ്കൂളിൽ വിടുന്നത് കാരണം ഇച്ചിരി തിരക്കാണ്. 3-4 ദിവസം കഴിഞ്ഞാലേ കൃത്യമായിട്ടും കയറാൻ പറ്റുള്ളൂ. ഹരേഷ മാതാജി. ഉഷ മാതാജി പറഞ്ഞോളൂ. ഉഷ മാതാജിയോട് ചോദിച്ചിട്ടില്ലല്ലോ. ഉഷ മാതാജി. ചോദ്യം എത്രാമത്തെ ചോദ്യം മാതാജി? എത്രാമത്തെയാണത്? അഞ്ചാമത്തെ. ലങ്ക ദഹിപ്പിച്ചു ഹനുമാൻ. ഹനുമാൻ. ഓക്കെ. ഉപദേശാമൃത പ്രകാരം വാചോവേഗം അഥവാ സംസാരിക്കാനുള്ള ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാം? ആരോടെ ചോദിക്കാത്ത ആരാ? വീഡിയോ ഓണാക്കിയിരിക്കുന്നത് ഞാൻ ചോദിക്കുന്നുള്ളൂ, കാരണം അല്ലാത്തവര് ബാക്കിൽ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് ഉറപ്പില്ലാത്തത്. വീഡിയോ ഓണാക്കിയിരിക്കുന്നവരാണ് ഞാൻ കുറച്ച് ചോദിക്കുന്നത് കേട്ടോ. ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് തരാം. അംബിക മാതാജി പറഞ്ഞോളൂ. കൃഷ്ണ കഥകൾ മാത്രം സംസാരിക്കുക, ഭഗവാനെ പറ്റി മാത്രം സംസാരിക്കുക. ഉദരത്തിന്റെ സ്വരകളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മാർഗമായി താഴെ പറഞ്ഞതിൽ ഏതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്? ഗീതു മാതാജി. ഏകാദശി ദിവസങ്ങളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നത്. ഏകാദശി. രൂപഗോസ്വാമിയുടെ ഗ്രന്ഥങ്ങളിൽ ഒരു തുടക്കക്കാരനായ ഭക്തന് ഏറ്റവും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയത് ഏതിലാണ്? ഷീല മാതാജി. ഏതിലാണ്? ഉപദേശാമൃതത്തില്. ഉപസത്തിന്റെ, അതായത് ജനേന്ദ്രിയത്തിന്റെ സ്വരങ്ങളെ ആരുടെ അധീനതയിലാണെന്ന് കരുതണം? അധീനതയിലാണെന്ന് കരുതണം? ഷീല ഇയൻ മാതാജി. മായയുടെ അധീനതയിലാണ്. യഥാർത്ഥ പ്രായശ്ചിത്തം എന്നത് താഴെ പറയുന്നതിൽ ഏതാണ്? ശോഭ മാതാജി. ശരിയായ അറിവിലേക്ക് വരികയും ശുദ്ധീകരണ പദ്ധതിയിൽ പിന്തുടരുകയും ചെയ്യുക. ശരിയായ അറിവിലേക്ക് വരിക എന്നുള്ളതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് നോക്കാനില്ലേ? ഇത് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് അല്ല. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ്. ഉപദേശാമൃതം രചിച്ചത് ആരാണ്? ഉഷ മാതാജി പറഞ്ഞോളൂ. ഉഷ മാതാജി. രൂപഗോസ്വാമി. ഓക്കെ. കൃഷ്ണഭക്തിയിൽ പുരോഗതി നേടാൻ പ്രധാനമായിട്ട് നമ്മൾ എന്തിനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഗോസ്വാമി എന്ന പദത്തിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങളെ സ്ത്രീകളെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ്. കഴിവുള്ള വ്യക്തിയാണ് ഗോസ്വാമി. ധീരൻ എന്നത് ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഇന്ദ്രിയങ്ങളുടെ പ്രേരണയ്ക്ക് നഷ്ടപ്പെടുത്താതെ അവയെ ഭക്തിപൂർവ്വം അടക്കി നിർത്താൻ സാധിക്കുന്ന വ്യക്തിയാണ് ധീരൻ എന്ന് പറയുന്നത്.
നമ്മള് ഒന്നാമത്തെ വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉൽപാദനത്തിന്റെ ത്വരയും സഹിക്കാൻ കഴിവുള്ളവനാണ് ധീരൻ. ആൻസർ. അതായത് നമ്മൾ ഈ 6 കാര്യങ്ങള് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളുടെ ത്വരകളെ സാധിക്കുന്ന ധീരൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആയ വ്യക്തിയാണ് നമ്മൾ ധീരൻ. അപ്പൊ ധീരൻ എന്ന് ആരെ സൂചിപ്പിക്കുന്നത്? ഈ 6 കാര്യങ്ങൾ എഴുതാം, അതാണ് ധീരൻ. വാചോ വേഗം, സംസാരിക്കാനുള്ള ത്വര എങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്? അതെ, അതായത് ഭൗതികമായ വിഷയങ്ങളിൽ നമ്മൾ മൗനം പാലിക്കണം. ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ വാചാലനായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ വേഗം നിയന്ത്രിക്കേണ്ടത്. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? മനസ്സിനെ ബന്ധിക്കുക. ക്രോധം ശരിയായ രീതിയിൽ ഉപയോഗിച്ചതിന് ഉദാഹരണം ആരാണ്? ആരൊക്കെയാണ്? 2 പേര്. ജിഹ്വ നിയന്ത്രണത്തിന് നിർദ്ദേശിച്ചിട്ടുള്ള പ്രധാന മാർഗം എന്താണ്? ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കുക. അതെ, ജിഹ്വ നിയന്ത്രണത്തിന് ഏറ്റവും പ്രസാദം മാത്രം ഭക്ഷിക്കുള്ളൂ നമ്മൾ തീരുമാനിക്കുക. പ്രസാദം മാത്രമേ ഭക്ഷിക്കുള്ളൂ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ജിഹ്വ നിയന്ത്രണം ചെയ്യാനായിട്ട് സാധിക്കും. ഉദരത്തെ നിയന്ത്രിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണം കഴിക്കാതിരിക്കുക. ഏകാദശി പോലുള്ള വ്രതങ്ങൾ ഉപസിക്കുക. ചെയ്യാനായിട്ട് സാധിക്കും. ഉപസ്ഥം ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് നിയന്ത്രിക്കേണ്ടത്? കൃഷ്ണാവ് ബോധം കൊണ്ട് അനുഭവിക്കപ്പെട്ട